കുറ്റബോധം മനസ്സ് പേറി നീ കരഞ്ഞു പറഞ്ഞാലും ഉറ്റവർ ചെയ്തുള്ളൊരു തെറ്റെന്നാണയിട്ട് മൊഴിഞ്ഞാലും തെറ്റുകാരിയെന്ന് ചൊല്ലി എത്ര കണ്ണീർ വാർത്താലും ഒറ്റുകാരിയായ നിന്നെ വിശ്വസിക്കാനൊക്കൂല. ഒറ്റ വാക്കിൽ നീ പറഞ്ഞ് പിരിഞ്ഞതും മറക്കൂല. അറ്റുപോയൻ ജീവിതമിന്നിനി കാലവും പൊറുക്കൂല. കുറ്റബോധം മനസ്സു പേറി നീ കരഞ്ഞു പറഞ്ഞാലും ഉറ്റവർ ചെയ്തുള്ളൊരു തെറ്റെന്നാണയിട്ട് മൊഴിഞ്ഞാലും തെറ്റുകാരിയെന്ന് ചൊല്ലി എത്ര കണ്ണീർ വാർത്ത. ആയിഷ, ഞാൻ നാളെ തിരിച്ചു പോകും. എന്തിനേക്കത്? അതെനിക്കൊരു സന്തോഷല്ലേ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ ആയിഷ? എനിക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം. അതിനെന്താ ആയിഷ? എനിക്കോ പഠിപ്പില്ല. ഞാൻ കെട്ടാൻ പോണ പെണ്ണിന് ഡിഗ്രി ഉണ്ടെന്ന് അറിഞ്ഞാ അതെനിക്കൊരു പത്രാസല്ലേ. എന്നാ ഞാൻ പോയിക്കോട്ടെ. വിളിക്കണം കേട്ടോ. കൽവിനുള്ളിലെ പൂന്തട്ടിൽ മണിയറയൊരുക്കിയില്ലേ, അവിടെ എന്നുടെ മനവിനിയാണെന്നതും ഞാനോർത്തില്ലേ. എൻ്റെ സഖി നീ മാത്രമെന്ന് വാക്കുറപ്പു പറഞ്ഞില്ലേ. എന്നതോർത്ത് മഹറു നൽകാൻ കടലു താണ്ടിപ്പോയില്ലേ. നിന്നെ എൻ്റെ കൽവിനുള്ളിൽ ഓമനിച്ചൊരു പൂക്കാലം പാഴ്മരമായി പോയതൊന്നും ഞാൻ മറക്കൂലീ കാലം. കുറ്റബോധം മനസ്സു പേറി നീ കരഞ്ഞു പറഞ്ഞാലും ഉറ്റവർ ചെയ്തുള്ളൊരു ചെയ്തെന്നറിയാം. തെറ്റുകാരിയെന്ന് ചൊല്ലി എത്ര കണ്ണീർ വാർത്താലും. ചൂടിൽ നെഞ്ചിൽ നിൻമുഖം ഞാനോർത്തില്ലേ. ദിനവുമെണ്ണി മഹറു നൽകാൻ ആശയാലെ കഴിഞ്ഞില്ലേ. ആയിഷ, ദൈവം എനിക്ക് ലധികം സൗന്ദര്യം തന്നിട്ടുണ്ട്. അതിങ്ങനെ പർദ്ദക്കുള്ളിൽ മൂടി വെച്ചിട്ട് എന്താ കാര്യം? ആ സൗന്ദര്യമൊക്കെ ഒന്ന് കാണട്ടടാ. എന്നെപ്പോലത്തെ കാമുകന്മാർക്ക് സൗന്ദര്യമൊക്കെ ഒന്ന് കാണണ്ടേ ആയിഷ? അത് നമുക്ക് സാധിപ്പിച്ചൂടെ? കുറ്റബോധം മനസ്സ് പേറി നീ കരഞ്ഞു പറഞ്ഞാലും ഉറ്റവർ ചെയ്തുള്ളൊരു തെറ്റെന്നാണയിട്ട് മൊഴിഞ്ഞാലും തെറ്റുകാരിയെന്ന് ചൊല്ലി എത്ര കണ്ണീർ വാർത്താലും. ഒറ്റുകാരിയായ നിന്നെ
ആയിഷ, നീ വലിച്ചെറിഞ്ഞ നിന്റെ ആ ശിരോവസ്ത്രവും നീ തകർത്തെറിഞ്ഞ നമ്മുടെ ജീവിതവും നിനക്ക് സംരക്ഷണമായിരുന്നു. നിനക്ക് മനസ്സിലായില്ലേ? കുറ്റവർ ചെയ്തൊരു തെറ്റെന്നാണയിട്ട് മൊഴിഞ്ഞാലും തെറ്റുകാരിയെന്ന് ചൊല്ലി എത്ര പെൺമക്കൾ പുറത്തു പോകുമ്പോൾ എന്തിനാ പോണത്, എവിടേക്കാ പോണത് എന്ന് അന്വേഷിക്കാനുള്ള ബാധ്യത രക്ഷിതാക്കൾക്കുണ്ട്. അതില്ലാതെ പോയതുകൊണ്ടാ നിങ്ങൾക്കും മോൾക്കും ഈ ഗതികേട് വന്നത്.